അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഡി എൽ എഡ് അറബിക്കിൻ്റെ പേപ്പർ 153-ലെ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ ഏതാനും ഭാഗങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോയിൽ നാം ഡിസ്കസ് ചെയ്തത്. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിരുന്നു, ഷോർട്ട് നോട്ട് ബേസ്ഡ് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ നാം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറബി ഭാഷ എങ്ങനെ ഇന്ത്യയിലെത്തി, ഇന്ത്യയുമായി അറബി ഭാഷയ്ക്കുള്ള ബന്ധമെന്ത് എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോയിൽ നാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് അൽ ലുഗത്തുൽ അറബിയ്യ ഫീ കേരള, കേരളത്തിൽ അറബി ഭാഷ എങ്ങനെയാണ് വന്നത് എന്നതുമായി ബന്ധപ്പെട്ടതാണ്. കാരണത്തിൽ ഈ കേരള അലാഖത്തുൻ അലാഖത്തുൻ വസീഖത്തുൻ ബിൽ അറബി മുൻദു ഖദീമി സമാൻ, പണ്ട് മുതൽ തന്നെ അറബികൾക്ക് അതിശക്തമായ ബന്ധം കേരളത്തിനോട് ഉണ്ടായിരുന്നു. വഖാനൽ അറബു ഖദ് വസലു ഇല കേരള തുജ്ജാരൻ വദുആതൻ, കേരളത്തിലേക്ക് അവരെത്തിയത് തുജ്ജാറുകളായി, കച്ചവടക്കാരായി, ദഅ്‌വത്ത് നടത്താൻ വേണ്ടി മതപ്രബോധകരായിട്ടാണ്. ഫഅഖദ അന്നാസു ഫീ കേരള യതഅല്ലമൂന അല്ലുഗ, കേരളത്തിലെ ആളുകൾ അറബി ഭാഷ പഠിക്കാൻ തുടങ്ങി. അലത്തുർക്കി റസമിയ വഗൈറു റസമിയ, ഔദ്യോഗിക മാർഗത്തിലും അനൗദ്യോഗികമായിട്ടും അറബി ഭാഷ പഠിക്കാൻ തുടങ്ങി. മിൻ അവാമിൽ ഇൻതിഷാരിൽ ലുഗൽ അറബിയ ഫി വിലായത്ത് കേരള, ഒരു ചെറിയ ഹെഡിങ്, കേരളത്തിൽ അറബി ഭാഷ വ്യാപിക്കാനുള്ള ഘടകങ്ങൾ എന്തൊക്കെ, കാരണങ്ങൾ എന്തൊക്കെ. ഒന്ന്, അദ്ദഅവ പ്രബോധനമാണ്. മറ്റൊന്ന്, തിജാറ കച്ചവടമായിരുന്നു. മറ്റൊന്ന്, സഹാറ കെട്ടുബന്ധമാണ്, കല്യാണം കഴിക്കലാണ്. മറ്റൊന്ന്, ദീനീയ മതപരമായ കാരണങ്ങളാണ്. ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായും കേരളക്കരയിൽ അറബി ഭാഷ വ്യാപിച്ചത്. ശേഷം പിന്നീട് അ ദുറൂസുൽ മസ്ജിദിയ, പള്ളി ദർസുകൾ ഉണ്ടായിത്തീർന്നു. ലമ്മാജ മാലിക് ഇബ്നു ദീനാർ വഅസ്ഹാബുഹു ഇലാ കേരള, കേരളത്തിലേക്ക് മാലിക് ഇബ്നു ദീനാറും സംഘവും എത്തിയപ്പോൾ, ബനൌ ഫീഹ മസാജിദ കസീറ, അവർ കുറേ പള്ളികൾ ഉണ്ടാക്കി. മസ്ജിദ് കാസർഗോഡ്, കൊടുങ്ങല്ലൂർ വഗൈറഹ, കൊടുങ്ങല്ലൂരും കാസർഗോഡും ഒക്കെ പള്ളികൾ ഉണ്ടാക്കി. വക്കാനത്തിൽ ഹാദിഹിൽ മസാജിദി ദൗറുൻ മുഹിമ്മുൻ ഫി നശ്രിൽ ലുഗൽ അറബിയ, അറബി ഭാഷയുടെ വ്യാപനത്തിന് ഈ പള്ളികൾക്കൊക്കെ വലിയ പങ്കുകൾ ഉണ്ടായിരുന്നു. കാരണം അവിടെ പിന്നെ പള്ളി ദർസുകളുണ്ടായി, മുതഅല്ലിമീങ്ങളുണ്ടായി, അവിടെ ഭാഷ പഠിപ്പിക്കപ്പെട്ടു, ഫിഖ് പഠിപ്പിക്കപ്പെട്ടു, ദീനി മേഖലയിലെ കർമ്മപരമായ കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടു. ഇതിനു വേണ്ടി പള്ളികൾ ഉപയോഗപ്പെടുത്തി. അത് ഒരു കാരണമായിട്ടുണ്ട് കേരളത്തിൽ അറബി ഭാഷ വ്യാപിക്കുവാൻ. അതുപോലെ തന്നെ മറ്റൊന്ന്, അല്ലുഗൽ അറബിയ ഫി മദാരിസിൽ ആമ, പൊതുവിദ്യാലയങ്ങളിലേക്ക് അറബി ഭാഷ വരുന്നു, പിന്നീടുണ്ടായ വളർച്ച. ബദഅത്ത് ദിറാസത്തുൽ ലുഗത്തുൽ അറബിയ ഫി മദാരിസി കേരള അൽ ആമ ബി അംരിൻ മിൻ മലിക്കിൽ ആഴം ശ്രീമൂലം തിരുനാൾ, കേരളത്തിലുണ്ടായിരുന്ന മഹാനായ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ, അദ്ദേഹത്തിൻ്റെ കൽപ്പന പ്രകാരമാണ് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ അറബി ഭാഷാ പഠനം ആരംഭിക്കുന്നത്. അൽ ആൻ, ഇന്ന് അതെവിടെ എത്തി നിൽക്കുന്നു, തുദ്റസുൽ ലുഗത്തുൽ അറബിയ്യത്തു ഫി കേരള, കേരളത്തിൽ അറബി ഭാഷ പഠിപ്പിക്കപ്പെടുന്നു. മിനൽ മർഹലത്തിൽ ഇബ്തിദാഇയ ഇലാ മുസ്തവ അൽ ജാമിഅത്തി, പ്രൈമറി വിദ്യാലയം മുതൽ യൂണിവേഴ്സിറ്റി തലം വരെ ഇന്ന് കേരളത്തിൽ അറബി ഭാഷ പഠിപ്പിക്കപ്പെടുകയും പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. വനുഷാഹിദുൽ യൗവും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. മിആത്തിൻ മിനൽ കുല്ലിയാത്തിൽ ഇസ്ലാമിയ വൽ ഹുക്കൂമിയ, നൂറുകണക്കിന് ഇസ്ലാമിക വിദ്യാലയങ്ങളും ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ മതസംഘടനകളുടെയും വിദ്യാലയങ്ങളെ ഇന്ന് നമുക്ക് കേരളത്തിൽ കാണുന്നു. മറ്റൊന്ന്, അറബി ഭാഷ കേരളത്തിൽ വരുത്തുന്ന വളർച്ചയുടെ കാരണമാണ് കേരളത്തിൽ നിന്നിറങ്ങുന്ന മാസികകൾ, അൽ മജല്ലാത്തു മാഗസിനുകളും വദൗരിയാത്തു മറ്റു പീരിയോഡിക്സുകളും, അൽ അറബിയിലുള്ള ഫി കേരളത്തിലുള്ള. അപ്പോൾ അതിലെ പത്രത്തിൻ്റെ പേരുകൾ നമ്മൾ നോട്ടി നോക്കുക. ഒന്ന്, മജല്ലത്തു അൽ ഹുദ, മജല്ലത്തു അൽ ബുഷ്ര, മജല്ലത്തു അൽ ഹാദി, മജല്ലത്തു അസ് സഖാഫ, മജല്ലത്തു റൈഹാൻ, മജല്ലത്തു അസ് സ്വലാഹ്, മജല്ലത്തു അൽ ജാമിഅ, മജല്ലത്തു അന്നഹ്ദ, മജല്ലത്തു കാലിക്കൂറ്റ്, മജല്ലത്തു അൽ ആസിമ, ഇതൊക്കെ കേരളത്തിൽ നിന്നിറങ്ങുന്ന വ്യത്യസ്തങ്ങളായ മാഗസിനുകളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി അറബി ഭാഷ കേരളക്കരയിലെത്തിയപ്പോൾ അറബി ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വ്യത്യസ്ത പദങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിലെ ഉദാഹരണമായിട്ടൊരു 10 പദങ്ങൾ കൊടുക്കാം.
കൊടുക്കുന്നുണ്ട്. ശകല യശ്ഗുലു ശുഗ്ൽ, ശുഗ്ൽ എന്നുള്ള മലയാളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പദമാണ്, അത് അറബി ഭാഷയിൽ നിന്ന് വന്നതാണ്. തർജ്ജമ യുതർജ്ജിമ തർജ്ജമ എന്ന് പറയുന്ന തർജ്ജമ, ഇൻഖലബ യൻഖലിബു ഇൻഖിലാബ്, ഇൻഖിലാബ് എന്ന് പറയുന്നത് ഇന്ന് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വക്കല യുവക്കിലു വക്കീൽ, വസല യസിലു വുസൂൽ, ബഖാ യബ്ഖി ബാക്കി, കാലയക്കീലു കയ്യിൽ, റദ്ദ യറുദ്ദു റദ്ദ്, അന്നമ യുന്നിമു ഇന്നാമ് ഇൻആം, ഇനാം പ്രഖ്യാപിക്കുക എന്ന് കേട്ടുണ്ടല്ലോ, വസന യസിനു മീസാൻ. അപ്പം ഇതൊക്കെ ഇന്ന് വ്യാപകമായി കേരളത്തിൽ ഉപയോഗിക്കുന്ന മലയാളത്തിലെ പദങ്ങളാണ്. അപ്പോൾ കേരളത്തിലെ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ നമ്മൾ എഴുതേണ്ടത് ഒന്ന്, എങ്ങനെ കേരളത്തിൽ ഇത് എത്തി എന്നുള്ള രണ്ട് വരിയിൽ നമ്മൾ എഴുതുന്നു. പിന്നെ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ കേരളത്തിൽ ഭാഷ പ്രചരിക്കാനുള്ള, മൂന്നാമത്തേത് പള്ളിദിർസിൻ്റെ റോൾ എന്താണ്, പിന്നെ പൊതുവിദ്യാലയത്തിൻ്റെ റോൾ എന്താണ്, പിന്നെ ഏതൊക്കെ മാഗസിനുകൾ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ കേരളത്തിലേക്ക് സ്വീകരിച്ച പദങ്ങൾ ഏതൊക്കെ, ഈ തലങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ എഴുത്ത്, ഈ ഒരു ചോദ്യം, ഇങ്ങനൊരു ചോദ്യം വന്നാൽ നാം എഴുതേണ്ടത് എന്നർത്ഥം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.